Solutions Part 5 Solubility. In the video, we will discuss solubility. That is why solid in liquid solution case solubility. In the video, we will discuss this topic. But this is a topic. This is a chapter. Solubility. Solubility, the solubility of a solution is the maximum amount of solute that can be dissolved in a specific amount of solvent at a given temperature. Okay, a given temperature, a specific amount of solvent in etra matram solute, maximum etra solute dissolve cheya. That is the amount in the solubility. Okay. But temperature is important factor. That is why at a given temperature. Normal case, solubility atmospheric temperature. That is temperature variation. Solubility is the temperature measure. We correct represent it. Okay, then one specific amount of solvent. This specific amount is 100 grams, 1 liter. This is the correct amount of solvent. That is the maximum solute dissolve. That is the amount of solubility. Okay, this solubility affecting the factors are the nature of the solute, nature of the solvent, that is the temperature, pressure. This is the solubility affecting factors. You can see that water and sugar dissolve. So, we can dissolve salt in it. Dissolve glucose fast dissolve. The solute water dissolve in the time. That is the amount of difference. Okay, that is the amount of water dissolve. That's why we have the nature of the solute, the nature of the solvent. This is important item, solubility affecting factors. That's why pressure and temperature solubility affect. But solubility is given a given temperature, a fixed amount of solvent, in that solute dissolve. That solute in the amount in solubility. Okay. Solubility of a solid in liquid. നമുക്ക് ഇനി solid liquid solution ന്റെ കേസിലുള്ള solubilityയുടെ കാര്യങ്ങളിലേക്ക് നോക്കാം. എല്ലാ solidsഉം എല്ലാ solvent അതായത് എല്ലാ liquidsനാത്തും dissolve ചെയ്യണമെന്നില്ല. ഓക്കേ? നമ്മൾ solid liquid solution ന്റെ കേസ് ആണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാ solid ആയിട്ടുള്ള solute-ഉം എല്ലാ liquid ആയിട്ടുള്ള solventilum dissolve ചെയ്യണമെന്നില്ല നിങ്ങൾക്ക് തന്നെ അറിയാം sugar ഉം salt ഉം ഒക്കെ dissolve ചെയ്യും but എല്ലാ solute അവിടെ dissolve ചെയ്യത്തില്ല ഇല്ലേ ചില ആൾക്കാർ നമ്മൾ water നകത്ത് എത്ര amount ആണ് ഇടുന്നത് അത്ര തന്നെ അതുപോലെ തന്നെ കിടക്കും അത് dissolve ചെയ്യാറില്ല okay it is observed that polar solute dissolve in polar solvent and non polar solute in non polar solvent okay. നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ പോളാർ സോൾവെന്റ്സിനകത്ത് ഒള്ളി പോളാർ ആയിട്ടുള്ള സൊല്യൂട്ട് മാത്രമേ ഡിസോൾവ് ചെയ്യുള്ളൂ അതുപോലെ നോൺ പോളാർ ആയിട്ടുള്ള സോൾവെന്റ്സിനകത്ത് നോൺ പോളാർ ആയിട്ടുള്ള സൊല്യൂട്ട് മാത്രമാണ് ഡിസോൾവ് ചെയ്യുന്നത് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം വാട്ടർ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ പോളാർ ആയിട്ടുള്ള ഒരു സോൾവെന്റ് ആണ് ഇതിനകത്ത് പോളാർ സൊല്യൂട്ട് ആയ സോഡിയം ക്ലോറൈഡ് ഷുഗർ ഇതൊക്കെ ഡിസോൾവ് ചെയ്യും ഓക്കേ ഇതൊക്കെ സോലുബിൾ ആണ് എന്നാൽ polar solvent aya water nath non polar aayittulla naphthalene anthracene idonum dissolve cheyyarilla cheyyilla okay appo nammal idinath ittu koduthalum adu dissolve cheyyathilla adu pole non polar aayittulla benzene nath non polar aayittulla naphthalene anthracene okke dissolve cheyyum but non polar aayittulla benzene nath polar aayittulla sodium chloride sugar onnum dissolve cheyyunnilla adu insoluble aanu ee parna solvent inathu okay but general aayittu namukku parayan pattina karyam a solute dissolve in a solvent if the intermolecular interactions are similar in the two or we may say like dissolves like okay adayathu polar solute polar solvent il dissolve cheyunu
നോൺ പോളാർ സോൾവെന്റിനകത്ത് നോൺ പോളാർ ആയിട്ടുള്ള സൊല്യൂട്ട് മാത്രമാണ് ഡിസോൾവ് ചെയ്യുന്നത്. ഓക്കെ, അതായത് നമ്മുടെ സോൾവെന്റിന്റെയും സൊല്യൂട്ടിനും സെയിം ഇന്റർമോളിക്കുലർ ഇന്ററാക്ഷൻസ് ആണെങ്കിൽ മാത്രമാണ് അവിടെ അത് ഡിസോൾവ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത് ലൈക്ക് ഡിസോൾവ്സ് ലൈക്ക്. ലൈക്ക് ഡിസോൾവ്സ് ലൈക്ക് എന്ന് പറഞ്ഞാൽ പോളാർ ഡിസോൾവ്സ് ഇൻ പോളാർ, നോൺ പോളാർ ഡിസോൾവ്സ് ഇൻ നോൺ പോളാർ. ഓക്കെ, when a solid solute is added to the solvent, some solute dissolve and its concentration increases in the solution. This process is known as dissolution. Okay, ippam nammal oru bucket water eduthu, adinathekku nammal sugar add cheythu, adu dissolve aayi, veendum sugar add cheythu, dissolve cheythu, veendum sugar add cheynathine anusarichittu ee water nathulla sugar inde concentration increase cheyyum. ഓക്കെ, അതുപോലെ നമ്മുടെ സോൾവെന്റ് ലിക്വിഡ് സോൾവെന്റിനകത്തേക്ക് സോളിഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ സൊല്യൂട്ട് ഒക്കെ ആഡ് ചെയ്ത് വരുമ്പം അതിനകത്ത് നമ്മുടെ ആ സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്ത് വരും. ഓക്കെ, ഇങ്ങനെ നമ്മുടെ ആ സൊല്യൂഷനകത്ത് സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിസൊല്യൂഷൻ. ഓക്കെ, സം സൊല്യൂട്ട് പാർട്ടിക്കിൾ ഇൻ സൊല്യൂഷൻ കൊളൈഡ് വിത്ത് ദ solid solute particle and get separated out of the solution. This process is known as crystallization. Okay, so nammal first le parna nammal water nathekku sugar add edu, sugar add eynadhin anusarichu nammada water nathulla sugar inde concentration increase edu varu. അതായത് ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ഡിസൊല്യൂഷൻ എന്ന് വിളിച്ചു. അങ്ങനെ മാക്സിമം എമൗണ്ട് സൊല്യൂട്ട് അതിനകത്ത് ഡിസോൾവ് ആയി. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ഷുഗർ ആഡ് ചെയ്തിട്ടും അതിനകത്ത് ഡിസോൾവ് ചെയ്തില്ല, അങ്ങനെ മാക്സിമം നമ്മൾ അതിനകത്ത് ആഡ് ചെയ്ത് നമ്മൾ ആ ഒരു സൊല്യൂഷനെ മാറ്റി വെക്കാന്ന് വിചാരിക്കാം. കുറച്ച് ടൈം കഴിഞ്ഞ് നമ്മൾ ആ ഒരു സൊല്യൂഷനെ നോക്കുവാണെങ്കിൽ ഈ പറഞ്ഞ അതിനകത്ത് ഡിസോൾവ് ചെയ്ത ഷുഗർ അതിനകത്ത് ക്രിസ്റ്റലൈസ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ പറഞ്ഞ സൊല്യൂട്ട് പാർട്ടിക്കിൾ ക്രിസ്റ്റലൈസ് ചെയ്ത ആ ഒരു സൊല്യൂഷനകത്ത് കാണാം. അതിന് റീസൺ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ചില സൊല്യൂട്ട് പാർട്ടിക്കിൾ ഇപ്പം ഈ ഒരു സൊല്യൂഷനകത്ത് അതിങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ തമ്മിൽ കൊളൈഡ് ചെയ്യും, കൊളൈഡ് ചെയ്തിട്ടാണ് ഈ ഒരു ക്രിസ്റ്റലൈസേഷൻ എന്നൊരു പ്രോസസ് നടക്കുന്നത്. സം സൊല്യൂട്ട് പാർട്ടിക്കിൾ ഇൻ ദ സൊല്യൂഷൻ കൊളൈഡ് വിത്ത് സോളിഡ് സൊല്യൂട്ട് പാർട്ടിക്കിൾ ആൻഡ് ഗെറ്റ് സെപ്പറേറ്റഡ് ഔട്ട് ഓഫ് ദി സൊല്യൂഷൻ. ദിസ് പ്രോസസ് ഈസ് നോൺ ആസ് ക്രിസ്റ്റലൈസേഷൻ. ഓക്കെ, അപ്പം നമ്മുടെ സൊല്യൂട്ട് സോൾവെന്റിനകത്തേക്ക് ആഡ് ചെയ്ത് നമ്മുടെ കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്യുന്ന പ്രോസസ്സിനെ നമ്മൾ ഡിസൊല്യൂഷൻ എന്ന് വിളിച്ചു. ഈ പറഞ്ഞ സൊല്യൂഷനകത്തുനിന്ന് ഈ ഒരു സൊല്യൂട്ട് പാർട്ടിക്കിൾ ക്രിസ്റ്റലൈസ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിസ്റ്റലൈസേഷൻ. ഓക്കെ, സൊല്യൂട്ട് പാർട്ടിക്കിൾ തിരിച്ച് സോളിഡ് സ്റ്റേറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുന്നു. ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ ക്രിസ്റ്റലൈസേഷൻ എന്നുമാണ് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു ഈ ഒരു മാക്സിമം കോൺസെൻട്രേഷനിൽ എത്തിയ ഒരു സൊല്യൂഷൻ, അപ്പൊ നമ്മൾ അതിനകത്ത് ഫർദർ വീണ്ടും സൊല്യൂട്ട് ആഡ് ചെയ്താലും അതിനകത്ത് ഡിസോൾവ് ചെയ്യില്ല, കാരണം മാക്സിമം എത്തി. ഇനി ഇതിനകത്തുനിന്ന് കുറച്ച് പാർട്ടിക്കിൾ തിരിച്ച് ക്രിസ്റ്റലൈസേഷൻ ആയിട്ട് ക്രിസ്റ്റലൈസ് ചെയ്തും വരുന്നുണ്ട്. ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ക്രിസ്റ്റലൈസേഷൻ എന്നും പറയും. ഓക്കെ, അപ്പം ക്രിസ്റ്റലൈസേഷൻ നടക്കുമ്പോൾ വീണ്ടും നമുക്ക് സൊല്യൂട്ടിനെ ഇതിനകത്തേക്ക് ഡിസോൾവ് ചെയ്യാം. ഓക്കെ, അപ്പൊ വീണ്ടും ക്രിസ്റ്റലൈസേഷൻ നടക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഒരു സ്റ്റേജ് എത്തുമ്പം നമ്മുടെ ഈ ക്രിസ്റ്റലൈസേഷന്റെയും അതുപോലെ ഡിസൊല്യൂഷന്റെയും എമൗണ്ട് റേറ്റ് ഈക്വൽ ആയിട്ട് വരും. ആ ഒരു സ്റ്റേജിൽ നമുക്ക് പറയാം ആ ഒരു സിസ്റ്റം ഡൈനാമിക് ഇക്വിലിബ്രിയത്തിൽ അറ്റൈൻ ചെയ്തു, അല്ലെങ്കിൽ ഡൈനാമിക് ഇക്വിലിബ്രിയത്തിലായി. ഓക്കെ, അപ്പം നമ്മൾ സൊല്യൂട്ടിനെ സോൾവെന്റിലേക്ക് ആഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ്, അതുവഴി കോൺസെൻട്രേഷൻ ഇൻക്രീസ് ചെയ്ത് നമ്മൾ ഡിസൊല്യൂഷൻ എന്ന് പറഞ്ഞു. തിരിച്ച് ആ ഒരു സൊല്യൂഷനിൽ നിന്നും സൊല്യൂട്ട് ക്രിസ്റ്റലൈസ് ചെയ്യുന്നതിനെ നമ്മൾ ക്രിസ്റ്റലൈസേഷൻ എന്ന് പറഞ്ഞു. ഈ രണ്ട് പ്രോസസ്സും സെയിം റേറ്റിൽ നടക്കുന്ന ആ ഒരു സ്റ്റേജിനെയാണ് നമ്മൾ ഡൈനാമിക് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഓക്കെ, a stage is reached when the two process occurs at the same rate. Under such condition, number of solute particle going into the solution will be equal to the solute particle separating out and the stage of dynamic equilibrium is reached. Okay, ee dynamic equilibrium thinaanu njan ivide koduthirikkunathu. Nammude solute plus solvent ennu parna solution aa ഈ സൊല്യൂട്ട് സോൾവെന്റിൽ ഡിസോൾവ് ചെയ്ത് സൊല്യൂഷൻ ആവുന്ന ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ ഡിസൊല്യൂഷൻ എന്നും, ആൻഡ് സൊല്യൂഷനിൽ നിന്നും ഇതുപോലെ സൊല്യൂട്ടും സോൾവെന്റുമായിട്ട് മാറുന്നതിനെ നമ്മൾ ക്രിസ്റ്റലൈസേഷൻ എന്നുമാണ് പറയുന്നത്. ഈ രണ്ട് പ്രോസസ്സും ഈക്വൽ റേറ്റിൽ നടക്കുന്ന ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ നമ്മൾ പറയും നമ്മുടെ ആ ഒരു സിസ്റ്റം ഡൈനാമിക് ഇക്വിലിബ്രിയത്തിലായി. ഓക്കെ,
അപ്പം ഈ ഒരു സ്റ്റേജ് അറ്റൈൻ ചെയ്ത് കഴിയുമ്പം നമ്മുടെ സൊല്യൂഷന്റെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ സൊല്യൂഷന്റെ സോലുബിലിറ്റി നമുക്ക് കോൺസ്റ്റന്റ് ആണെന്ന് പറയാം. ഓക്കെ, അറ്റ് ദിസ് സ്റ്റേജ് ദ കോൺസെൻട്രേഷൻ ഓഫ് ദി സൊല്യൂട്ട് ഇൻ ദ സൊല്യൂഷൻ വിൽ ബി കോൺസ്റ്റന്റ്. ഓക്കെ, അണ്ടർ എ ഗിവൺ കണ്ടീഷൻ ദാറ്റ് ഈസ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. ടെമ്പറേച്ചറും പ്രഷറും ഒന്നും വേരി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ, ഈ ഒരു ഡൈനാമിക് ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്ത ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ സൊല്യൂഷന്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആയിരിക്കും. അതായത് എത്രമാത്രം സൊല്യൂട്ട് നമ്മുടെ സോൾവെന്റിലേക്ക് അല്ലെങ്കിൽ സൊല്യൂഷനിലേക്ക് വന്നോ അത്ര തന്നെ സൊല്യൂട്ട് ക്രിസ്റ്റലൈസ് ചെയ്ത് മാറുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് പറയാം ആ ഒരു സൊല്യൂഷന്റെ കോൺസെൻട്രേഷൻ ഈ ഒരു ഡൈനാമിക് ഇക്വിലിബ്രിയം എന്ന് പറയുന്ന സ്റ്റേജിൽ കോൺസ്റ്റന്റ് ആണ്. ഇനി ടെമ്പറേച്ചറും പ്രഷറും നമ്മളിവിടെ വേരി ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ കാര്യം വേരി ചെയ്യും, ഈ ഒരു ഇക്വിലിബ്രിയം അവിടെ അറ്റൈൻ ചെയ്യുകയില്ല. ഓക്കെ, അപ്പം ഒരു ഫിക്സ്ഡ് അല്ലെങ്കിൽ ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിലും പ്രഷറിലും ഇരിക്കുമ്പം നമ്മുടെ ഡെസൊല്യൂഷനും ക്രിസ്റ്റലൈസേഷനും സെയിം റേറ്റിൽ നടക്കുമ്പോൾ നമുക്ക് പറയാം ആ ഒരു സൊല്യൂഷന്റെ കോൺസെൻട്രേഷൻ അവിടെ കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, നമുക്കിനി എന്താണ് സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് നോക്കാം. A solution in which more solute cannot be dissolved at a given temperature is called a saturated solution. Okay. ഒരു സോൾവെന്റിനകത്ത് ഡിസോൾവ് ചെയ്യാവുന്നതിന്റെ മാക്സിമം സൊല്യൂട്ട് നമ്മൾ അവിടെ ഡിസോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം സൊല്യൂഷനെ വിളിക്കുന്ന പേരാണ് സാച്ചുറേറ്റഡ് സൊല്യൂഷൻ. ഓക്കെ, ഇപ്പൊ നമ്മൾ ഒരു ഗ്ലാസ് വാട്ടർ എടുത്തു, അതിനകത്തേക്ക് സോൾട്ട് ആഡ് ചെയ്തു, അത് ഡിസോൾവ് ചെയ്യും. അങ്ങനെ സോൾട്ട് ആഡ് ചെയ്ത് വീണ്ടും നമ്മൾ സോൾട്ട് ഇട്ടാലും ആ ഒരു വാട്ടർ ഡിസോൾവ് ചെയ്യില്ല, അങ്ങനെ ഒരു സ്റ്റേജ് വരും. ഓക്കെ, ഇപ്പൊ നമ്മൾ ഫർദർ വീണ്ടും സോൾട്ട് ആഡ് ചെയ്തുവാണെങ്കിൽ അത് ഡിസോൾവ് ചെയ്യാതെ താഴ്വശത്ത് തന്നെ അത് സെറ്റിൽ ചെയ്തായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്തരം സൊല്യൂഷൻസിനെ, അതായത് മാക്സിമം സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തിട്ടുള്ള ആ സൊല്യൂഷനെ വിളിക്കുന്ന പേരാണ് സാച്ചുറേറ്റഡ് സൊല്യൂഷൻ. ആൻഡ് എ സൊല്യൂഷൻ ഇൻ വിച്ച് മോർ സൊല്യൂട്ട് ക്യാൻ ബി ഡിസോൾവ് വിത്തൌട്ട് റൈസിംഗ് ദ ടെമ്പറേച്ചർ ഈസ് കോൾഡ് അൺസാച്ചുറേറ്റഡ് സൊല്യൂഷൻ. ഓക്കെ, ഇപ്പൊ ഒരു ഗ്ലാസ് വാട്ടറിനകത്ത് ഒരു സ്പൂൺ ഷുഗർ മാത്രം അല്ലെ ഒരു സ്പൂൺ സോൾട്ട് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്കൊരു ഡയലൂട്ട് സൊല്യൂഷൻ കിട്ടും. ഈ ഡയലൂട്ട് സൊല്യൂഷനകത്ത് നമുക്ക് വീണ്ടും വീണ്ടും സൊല്യൂട്ട് ആഡ് ചെയ്യാൻ പറ്റും, കാരണം അതിന്റെ മാക്സിമം സൊല്യൂട്ട് അവിടെ ഡിസോൾവ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇത്തരം സൊല്യൂഷൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അൺസാച്ചുറേറ്റഡ് സൊല്യൂഷൻ. ഇപ്പം സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ആണ്, മാക്സിമം സൊല്യൂട്ട് അവിടെ ഡിസോൾവ് ചെയ്തു, ഇനി നമുക്ക് സൊല്യൂട്ടിനെ അവിടെ ഡിസോൾവ് ചെയ്യിക്കാൻ പറ്റില്ല. ബട്ട് അൺസാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയലൂട്ട് സൊല്യൂഷൻസ് ആണ്, നമുക്ക് അതിനകത്തേക്ക് വീണ്ടും സൊല്യൂട്ടിനെ ഡിസോൾവ് ചെയ്യിക്കാൻ പറ്റും. ഓക്കെ, ഇനി സൂപ്പർ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ. നമ്മുടെ സാച്ചുറേറ്റഡ് സൊല്യൂഷനകത്ത് നമ്മൾ മാക്സിമം സൊല്യൂട്ടിനെ ഡിസോൾവ് ചെയ്തു എന്ന് പറഞ്ഞു. ബട്ട് ഇവിടെ ഈ പറഞ്ഞ സാച്ചുറേറ്റഡ് സൊല്യൂഷന്റെ ടെമ്പറേച്ചർ നമ്മൾ ഇൻക്രീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വീണ്ടും സൊല്യൂട്ടിനെ ഡിസോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇങ്ങനെ സാച്ചുറേറ്റഡ് സൊല്യൂഷന്റെ ടെമ്പറേച്ചർ റൈസ് ചെയ്യിപ്പിച്ച് അവിടെ കൂടുതൽ സൊല്യൂട്ട് ഡിസോൾവ് ചെയ്യിപ്പിക്കുക, അത്തരം സൊല്യൂഷനെയാണ് നമ്മൾ സൂപ്പർ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ടെമ്പറേച്ചർ റൈസ് ചെയ്യിപ്പിച്ച് ഇവിടെ കൂടുതൽ സൊല്യൂട്ട് ഡിസോൾവ് ചെയ്തതിന് ശേഷം വളരെ കെയർഫുൾ ആയിട്ട് ഇതിന്റെ ടെമ്പറേച്ചർ നമ്മൾ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നാലും ഇവിടെ നമ്മൾ കൂടുതൽ ആഡ് ചെയ്ത് കൂടുതൽ ഡിസോൾവ് ചെയ്യിപ്പിച്ച ആ സൊല്യൂട്ട് തിരിച്ചു വരത്തില്ല. ഓക്കെ, അപ്പൊ പറഞ്ഞത് നമ്മുടെ സാച്ചുറേറ്റഡ് സൊല്യൂഷനകത്ത് ടെമ്പറേച്ചർ റൈസ് ചെയ്യിപ്പിച്ച് വീണ്ടും നമ്മൾ സൊല്യൂട്ടിനെ ഡിസോൾവ് ചെയ്തു. ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഇതിന്റെ ടെമ്പറേച്ചർ നോർമൽ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവന്നാലും ഈ കൂടുതൽ ഡിസോൾവ് ചെയ്ത സൊല്യൂട്ട് തിരിച്ച് ക്രിസ്റ്റലൈസ് ചെയ്യുകയില്ല. ഇത്തരം സൊല്യൂഷൻസിനെയാണ് നമ്മൾ സൂപ്പർ സാച്ചുറേറ്റഡ് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്. എ സൂപ്പർ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ കണ്ടെയ്ൻ മോർ സൊല്യൂട്ട് ദാൻ ദാറ്റ് റിക്വയർഡ് ഫോർ ദി പ്രസിപ്പിറ്റേഷൻ ഓഫ് ദി സാച്ചുറേറ്റഡ് സൊല്യൂഷൻ അറ്റ് എ ഗിവൺ ടെമ്പറേച്ചർ. ഓക്കെ, അപ്പം സാച്ചുറേറ്റഡ് സൊല്യൂഷനകത്ത് വീണ്ടും നമ്മൾ സൊല്യൂട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ പ്രസിപ്പിറ്റേഷൻ ആണ് നടക്കുന്നത്, താഴ്വശത്തങ്ങ് അടിയും. ഓക്കെ, പക്ഷേ നമ്മൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നതിനനുസരിച്ച് അതിനകത്ത് കൂടുതൽ സൊല്യൂട്ട് ഡിസോൾവ് ചെയ്യുകയും പ്രസിപ്പിറ്റേഷൻ നടക്കേണ്ട ഒരു സ്റ്റേജ് എത്തിയാലും അതിനേക്കാൾ കൂടുതൽ സൊല്യൂട്ട് ഈ ഒരു സൊല്യൂഷനകത്തേക്ക് ഡിസോൾവ് ചെയ്യുകയും ചെയ്യും. അത്തരം സൊല്യൂഷൻസിനെയാണ് നമ്മൾ സൂപ്പർ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ഈ ഒരു സോളുബിലിറ്റി അല്ലെങ്കിൽ ഈ കേസിൽ സോളിഡ് ഇൻ ലിക്വിഡ് സൊല്യൂഷൻസിന്റെ കേസിലുള്ള ടെമ്പറേച്ചറിന്റെ എഫക്ട് നമുക്ക് നോക്കാം.
The effect of the temperature on solubility can be established by applying Le Chalier principle on the following equilibrium. Okay. Le Chalier principle ne petti nammal plus 1 il padichittulladana equilibrium ennoru chapter nattu oru paadu factors okke nammal avada nokkiyadana ivide namukku temperature inde case maatram nokkam. Okay. നമ്മൾ നേരത്തെ പറഞ്ഞു ഡിസൊല്യൂഷനും ക്രിസ്റ്റലൈസേഷനും ഒരു സ്റ്റേജ് എത്തുമ്പോൾ അത് രണ്ടും ഈക്വൽ റേറ്റിൽ വരും. അപ്പോൾ അവിടെ ഒരു ഡൈനാമിക് ഇക്വിലിബ്രിയത്തിലാകും ആ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു. ആ ഒരു ഡൈനാമിക് ഇക്വിലിബ്രിയത്തിൽ എത്തിച്ചേർന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൊല്യൂട്ട് പ്ലസ് സോൾവെന്റ് ഗീസ് സൊല്യൂഷൻ. ഓക്കെ, ഇവിടെ നമ്മുടെ ടെമ്പറേച്ചറിന്റെ എഫക്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സോതെർമിക് റിയാക്ഷൻസിന്റെ കേസിൽ, എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊല്യൂട്ടും സോൾവെന്റും കൂടെ ഡിസോൾവ് ചെയ്ത് സൊല്യൂഷൻ ആവുന്ന സ്റ്റേജിൽ സൊല്യൂഷൻ ആകുന്നതിനോടൊപ്പം ഹീറ്റും റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം സൊല്യൂഷൻസിന് നമുക്ക് എക്സോതെർമിക് സൊല്യൂഷൻസ് എന്ന് പറയാം. ഓക്കെ, അപ്പം എക്സോതെർമിക് ആണ് ആ ഒരു സൊല്യൂഷൻ എങ്കിൽ നമ്മുടെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് സോലുബിലിറ്റി ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം എന്തെങ്കിലും ഒരു ചേഞ്ച് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ, ടെമ്പറേച്ചർ പ്രഷർ എന്തെങ്കിലും തരത്തിലൊരു ചേഞ്ച് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരുവാണെങ്കിൽ Le Chalier പ്രിൻസിപ്പിളിൽ പറയുന്നത് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇക്വിലിബ്രിയത്തിനകത്ത് ഒരു റീ അറേഞ്ച്മെന്റ് നടക്കുന്നു. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ സൊല്യൂട്ട് പ്ലസ് സോൾവെന്റ് ഗീവ് സൊല്യൂഷൻ എന്നുള്ള ആ ഒരു പ്രോസസ്സ് എക്സോതെർമിക് ആണെങ്കിൽ കൂടുതൽ സൊല്യൂഷൻ ആകുന്നത് കൂടുതൽ ഹീറ്റിനെയാണ് ലിബറേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെ നമ്മളുടെ ആ ഒരു ടെമ്പറേച്ചർ റൈസ് ചെയ്യിപ്പിക്കുമ്പോൾ സൊല്യൂഷൻ ആവുന്ന പ്രോസസ്സും ടെമ്പറേച്ചർ ലിബറേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സൊല്യൂഷൻ ആകുക എന്നുള്ള പ്രോസസ്സ് ഇവിടെ ഡിക്രീസ് ചെയ്യുന്നു, അതായത് ഇതിന്റെ സോല്യൂബിലിറ്റി ഡിക്രീസ് ചെയ്യുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു ഇക്വിലിബ്രിയം നോക്കുക, സൊല്യൂഷൻ പ്ലസ് ഹീറ്റ്, ഇവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യിപ്പിക്കുകയാണ്, എക്സ്റ്റേണൽ ആയിട്ട് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ സിസ്റ്റം ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യാനുള്ള പ്രോസസ്സ് നടത്തും. ഓക്കെ, ഈ ഒരു ഇക്വിലിബ്രിയം ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യാനുള്ള പ്രോസസ്സ് നടത്തും, അതായത് സൊല്യൂഷൻ ആവുക എന്ന് പറഞ്ഞാൽ ഹീറ്റിനെ വീണ്ടും ലിബറേറ്റ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഇത് സൊല്യൂഷൻ സൊല്യൂട്ടും സോൾവെന്റും ആകുന്ന പ്രോസസ്സ്, അതായത് ക്രിസ്റ്റലൈസേഷൻ എന്നുള്ളൊരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. അതുവഴി ഇതിന്റെ സോലുബിലിറ്റി ഡിക്രീസ് ചെയ്യുന്നു. ഓക്കെ, അതുപോലെ ഈ ഒരു സൊല്യൂഷൻ എൻഡോതെർമിക് ആണെങ്കിൽ, അതായത് സൊല്യൂട്ട് പ്ലസ് സോൾവെന്റ് ഗീവ് സൊല്യൂഷൻ എന്നുള്ള പ്രോസസ്സ് എൻഡോതെർമിക് റിയാക്ഷൻ ആണെങ്കിൽ, അതായത് നമുക്കറിയാം സൊല്യൂട്ടും സോൾവെന്റും ഡിസോൾവ് ചെയ്യുന്ന സ്റ്റേജ് സൊല്യൂഷൻ ആകുക എന്ന് പറഞ്ഞാൽ അവിടെ ഹീറ്റിനെ അബ്സോർബ് ചെയ്യുകയാണ്, ഹീറ്റിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ വരുന്ന കേസ് ആകുമ്പം ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ സോലുബിലിറ്റിയും ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എൻഡോതെർമിക് റിയാക്ഷൻസിന്റെ കേസിൽ നമ്മുടെ ടെമ്പറേച്ചർ ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഇൻക്രീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ സോലുബിലിറ്റിയും ഇൻക്രീസ് ചെയ്യുന്നു. എക്സോതെർമിക് റിയാക്ഷന്റെ കേസിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ സോലുബിലിറ്റി ഡിക്രീസ് ആവുന്നു. ഓക്കെ, പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എക്സോതെർമിക് ആണെങ്കിൽ സൊല്യൂഷൻ പ്ലസ് ഹീറ്റ് ആണ്. അപ്പൊ സൊല്യൂഷൻ ആകുക എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജ്, ഡിസൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ആ ഒരു സ്റ്റേജ് ഹീറ്റിനെ ലിബറേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ടെമ്പറേച്ചർ റൈസ് തിരിച്ചുള്ള പ്രോസസ്, ക്രിസ്റ്റലൈസേഷൻ നടക്കുന്നു. ഓക്കെ, ഇനി എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊല്യൂഷൻ ആകുന്ന ആ ഒരു സ്റ്റേജ്, അതായത് സൊല്യൂട്ട് പ്ലസ് സോൾവെന്റ് ഗീവ് സൊല്യൂഷൻ എന്നുള്ള ആ ഒരു പ്രോസസ്, ഡിസൊല്യൂഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു റിയാക്ഷൻ നടക്കണമെങ്കിൽ അവിടെ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യിപ്പിക്കുമ്പോൾ അത് കൂടുതലും ഫേവർ ചെയ്യുകയാണ് ചെയ്യുന്നത് സൊല്യൂഷൻ ആവാൻ വേണ്ടി. അതുവഴി നമ്മളുടെ സോലുബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു. അപ്പൊ എക്സോതെർമിക് റിയാക്ഷന്റെ കേസിലും എൻഡോതെർമിക് റിയാക്ഷന്റെ കേസിലും എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. എക്സോതെർമിക് റിയാക്ഷന്റെ കേസിൽ ടെമ്പറേച്ചർ റൈസ് ചെയ്യുമ്പോൾ സോലുബിലിറ്റി ഡിക്രീസ് ചെയ്യുന്നു. ആൻഡ് എൻഡോതെർമിക് റിയാക്ഷന്റെ കേസിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് സോലുബിലിറ്റി ഡിക്രീസ് ചെയ്യുകയുമാണ്, സോറി, സോലുബിലിറ്റി ഇൻക്രീസ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. എക്സോതെർമിക്കിന്റെ കേസിൽ സോലുബിലിറ്റി ഡിക്രീസ്, എൻഡോതെർമിക്കിന്റെ കേസിൽ സോലുബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു ടെമ്പറേച്ചർ റൈസ് ചെയ്യുന്നതനുസരിച്ച്. ഓക്കെ, ഇനി എഫക്ട് ഓഫ് പ്രഷർ നോക്കാം. പ്രഷർ ഡസ് നോട്ട് ഹാവ് എനി സിഗ്നിഫിക്കന്റ് എഫക്ട് ഓൺ ദി സോലുബിലിറ്റി ഓഫ് ദി സോളിഡ് ഇൻ ലിക്വിഡ്. ഇറ്റ് ഈസ് സോ ബിക്കോസ് സോളിഡ്സ് ആൻഡ് ലിക്വിഡ്സ് ആർ ഹൈലി ഇൻകംപ്രസിബിൾ ആൻഡ് പ്രാക്ടിക്കലി റിമെയിൻ അൺഅഫക്റ്റഡ് ബൈ ചേഞ്ച് ഇൻ പ്രഷർ. ഓക്കെ, നമ്മുടെ
solid in liquid solution de case il pressure nu oru tarathilulla effect illa okay kaaranam endha nu vacha namak ariyam solids inada particle valare close aayittana arrange cheyirikkunna liquid edukkumbulum avade particles close aayittana varunnu ivide pressure inde effect varunnathu gas component aayittu varuna case il aanu okay appo solid liquid inada dissolve cheyda solution de case il pressure nu oru tarathilulla significant role illa okay ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്യാസ് ഇൻ ലിക്വിഡ് സൊല്യൂഷന്റെ കേസിലാണ് ഇമ്പോർട്ടന്റ് ആണ് ടോപ്പിക് ആണ് ഇത് അതിനാണ് നമ്മുടെ ഹെൻറീസ് ലോ ഒക്കെ വരുന്നത് ഇമ്പോർട്ടന്റ് ആണ് ടോപ്പിക് ആണ് അവിടെ നമ്മുടെ പ്രഷറിന്റെ എഫക്റ്റ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് ഓക്കേ അപ്പം ഇതൊരു ചെറിയൊരു ടോപ്പിക് ആയിരുന്നു ബട്ട് ഇതിനകത്തുള്ള തേംസ് ഒക്കെ നമ്മുടെ ഈ ഒരു ചാപ്റ്ററിനകത്ത് ഇനി വരുന്ന ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാണ് അതുകൊണ്ട് മനസ്സിലാക്കി പഠിക്കുക ഈ നോട്ട്സ് ഫോളോ ചെയ്യാവുന്നതാണ് ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ് കൂടുതൽ കെമിസ്ട്രി റിലേറ്റഡ് ആയ ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു